ഞാൻ വരുന്നു. എനിക്ക് ചെറുപ്പം മുതലേ പെറ്റ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കൃത്യമായിട്ടുള്ള ഒരു സംഭവം നമുക്ക് ഇല്ല. ഇപ്പൊ പപ്പിയായിട്ട് കൂട്ടായ കൊണ്ട് അവൻ്റെ അടുത്ത് എന്തെങ്കിലും ഒക്കെ ഒരു ഗോഷ്ടി കാണിക്കും, അതിന്റെ ഒരു കുടുംബം കാണിക്കുന്നതായിരിക്കും. അവനെ അമ്മാനെ തൂക്കാൻ അവൻ്റെ അമ്മ ഉണ്ടെങ്കിൽ എനിക്ക് വേറെ ആളുണ്ടെന്ന് കാണിക്കുന്നത്. ഞാൻ ഇവനുമായിട്ട് വണ്ടിയിലൊക്കെ പോകുമ്പോൾ കർണാടക വരെ ശിശില വരെ ഞാൻ പോയിട്ടുണ്ട്. പേര് വിളിക്കുന്നിടത്ത് മുതൽ നമ്മൾ ട്രെയിനിങ് തുടങ്ങുക. രംഗണ്ണന്റെ അമ്മാനെ നമുക്ക് എല്ലാവർക്കും അറിയാല്ലേ. ഇന്ന് ഇതാ എന്റെ കയ്യിലിരിക്കുന്ന ഈ താരവും അമ്പാനാണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലെ ഒരു വൈറൽ താരമാണ് അംബാൻ. മാത്രമല്ല, അംബാന്റെ ഈ ലിനിച്ചേട്ടനും നമ്മുടെ പപ്പിക്കുട്ടനും ഒക്കെ ഇൻസ്റ്റാഗ്രാമിലെ വൈറൽ താരങ്ങളാണ്. അപ്പൊ ഇന്ന് നമുക്ക് ഇവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാം. അംബാൻ ഇപ്പൊ എന്റെ ഒന്ന് ചാടും. ഓക്കെ, കുറച്ചേരം അംബാൻ എന്റെ അടുത്ത് ഇരുന്നുള്ളൂ. ഞാൻ ആദ്യമായിട്ടാ കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നൊക്കെ കാണുന്നത്. ഇതാണ് അംബാന്റെ സിഗ്നേച്ചർ ഇരിപ്പ് എന്ന് പറയുന്നത്. ആൾക്കാരെല്ലാം ചോദിക്കുന്ന ഒരു കാര്യം, ഇതെങ്ങനെ പൂച്ച എങ്ങനെ ഇരിക്കുന്നുള്ളത്. അപ്പൊ കുഞ്ഞിനെ പോലെ പുള്ളി ഭയങ്കര കാമ ഇപ്പൊ വണ്ടിക്കകത്ത് കയറ്റിയാലും ഒക്കെ സാധാരണ അടച്ചിട്ട് കഴിയുമ്പോൾ പേടിയൊക്കെ അല്ലേ. അങ്ങനെയൊന്നുമില്ല, പുള്ളി കൂളായിട്ട് അങ്ങ് ഇരിക്കുന്നു. നമ്മളങ്ങനെ ട്രെയിൻ ചെയ്തെടുത്തിട്ടൊന്നുമല്ല, ഇത് മൈക്ക് പിടിച്ചോണ്ടോ. അപ്പൊ എങ്ങനെയായിരുന്നു ഇങ്ങനെ ഈ ഒരു വീഡിയോയിലേക്ക് പോവാന്ന് ചോദിച്ചാൽ, കാരണം അംബാനും പപ്പിക്കുട്ടനും ഒക്കെ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലെ വൈറൽ താരങ്ങളാണ്. നമ്മൾ ഒരു റീൽ കണ്ടാ ബാക്കി റീലിലേക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ പോവും. സോ ആ ഒരു തോട്ടിലേക്ക് എങ്ങനെയായിരുന്നു എത്തി? ശരിക്കും എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് ചെറുപ്പം മുതലേ പെറ്റ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുഞ്ഞിലെ മുതലേ പൂച്ച പട്ടി ഉണ്ട് വീട്ടിൽ. അപ്പോൾ ഈ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയപ്പം നമ്മളെവിടെയാണോ അതിന് ചുറ്റി പറ്റിയുള്ള വീഡിയോസാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മളോട് അടുത്തിരിക്കുന്ന പെറ്റ്സും കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ചാനലിൽ വരാൻ തുടങ്ങി. അപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ നമുക്ക് ഇതിന് മുമ്പൊരു വേറൊരു നായ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ട്രെയിനിങ് വീഡിയോ ഒക്കെ ചുമ്മാ യൂട്യൂബിലിട്ടു. അപ്പോൾ ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ല ആ സമയത്ത്. അതിന് കുറച്ച് വ്യൂസ് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ട്രെയിനിങ്ങിനെ കുറിച്ച് ഞാൻ പഠിച്ചു ചെയ്യാമെന്ന് വിചാരിച്ചു. ട്രെയിനിങ്ങ് ഞാൻ അല്ലാണ്ട് പഠിച്ചിട്ടൊന്നുമില്ല, യൂട്യൂബിലൊക്കെ കണ്ടു തന്നെ പപ്പിയുടെ ട്രെയിനിങ് വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. അപ്പോൾ പെറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് ഞാൻ അറിയാണ്ട് തന്നെ നമ്മുടെ ചാനലിൽ കൂടി വന്നു. അങ്ങനെ ഇപ്പം ഇൻസ്റ്റയിലാണെന്നുണ്ടെങ്കിലും പെറ്റ് റിലേറ്റഡ് ആയ കണ്ടന്റുകൾ ചെയ്തു പോകണം. ഞാൻ മെയിനായിട്ട് നോക്കുന്ന ഇത്രേ ഉള്ളൂ. നമുക്ക് ചുറ്റിപ്പറ്റിയുള്ള കാര്യം റാൻഡം വീഡിയോസ് നമ്മൾ ട്രൈ ചെയ്യുന്ന, എന്നാലും പെറ്റുകൾ ഇവരൊക്കെ നമ്മുടെ അടുത്ത് കൂടുതൽ ഉള്ളതുകൊണ്ട് ഇവരുടെ കണ്ടന്റുകളെ കൂടുതൽ നമ്മുടെ ചാനലിൽ വരുന്നത്. അതെ, ഇവരിപ്പം ഓരോ വീഡിയോ എടുക്കുമ്പോഴും അതിൽ ഇവരുടെ ഡയലോഗ്സ് എന്തൊക്കെയായിരിക്കും, അല്ലെങ്കിൽ ഇവരെന്തൊക്കെയായിരിക്കും വിചാരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് പോകുന്നത്. ആ അങ്ങനെ ഇപ്പോൾ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു സംഭവം നമുക്ക് ഇല്ല. നമുക്ക് എന്താണോ കിട്ടുന്നത് അതിനനുസരിച്ചുള്ള ഡയലോഗുകളാണ് ഞാൻ ഈ ഇൻസ്റ്റയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ പറയുന്നത് കൂടുതൽ. ആദ്യം ഇവരുടെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് അത് ഷൂട്ട് ചെയ്യും. ആ അതെ, ഇപ്പോൾ ഇവരെ ഒന്നിച്ചു വിടുവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പപ്പിയായിട്ട് കൂട്ടായതുകൊണ്ട് അവൻ്റെ അടുത്ത് എന്തെങ്കിലും ഒക്കെ ഒരു ഗോഷ്ടി കാണിക്കും, ഒന്ന് പോയി തോണ്ടുവോ അങ്ങനെ. അപ്പൊ എന്റെ വെബ് സീരീസിലും അങ്ങനെ തന്നെ കഥകൾ കൂടുതലും വന്നേക്കുന്നത്. വെബ് സീരീസിൽ ഏതാണ്ട് 80 എപ്പിസോഡ് നമ്മൾ ചെയ്തു ആ സമയത്ത്. അപ്പോഴെല്ലാം സ്റ്റോറീസ് കിട്ടുന്ന ഇവരുടെ ഏതെങ്കിലും ഇൻസിഡന്റ് ആയിരിക്കും, ഇവർ പോയി ചിലപ്പോൾ ഒരു പുല്ല് തിന്നുന്നതായിരിക്കും, അത് വെച്ച് പിന്നെ നമ്മൾ സ്റ്റോറി ഡെവലപ്പ് ചെയ്യുന്നത്. അവനോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാ പെമ്പിള്ളാരുടെ മുമ്പ് വെച്ചിട്ട് എങ്ങനെ നാറ്റിക്കല്ലെന്ന്. ഇത് അവൻ അറിഞ്ഞോണ്ട് ചെയ്തതാ. നോക്കണേ, ഈച്ചയും പിടിച്ചിരുന്ന അംബാനെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി എറണാകുളത്ത് വന്നേക്കുവാ അനുഷയം ക്യാമറമാൻ ചേട്ടൻ പറയാം. അംബാൻ ഭയങ്കര വൈറലായി പോയി കേട്ടോ, നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ. നമുക്ക് ഞാൻ പപ്പീനെ കൊണ്ടുവരുന്ന ശരിക്കും 4 മുമ്പാണ്. 4 മുമ്പെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ കസിൻ്റെ വീട്ടില് ഒരു സ്പിറ്റ്സ് പെൺപട്ടി ഉണ്ടായിരുന്നു, അതിന് ഉണ്ടായതാണ് പപ്പിക്കുട്ടൻ. അപ്പോൾ പോമറേനിയം പോലെ ഇരിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ സ്പിറ്റ്സ് പോലെ ഇരിക്കുന്നതുകൊണ്ട് അങ്ങനെയാണ് വിചാരിച്ചാൽ നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ കൊണ്ടുവന്ന് കഴിഞ്ഞ് പിന്നെ മനസ്സിലായത് അത് ക്രോസ് ആയിട്ടുണ്ടായിരുന്നു, നാടൻ ഡോഗുമായിട്ട് ക്രോസ് ആയിട്ടാണ് ശരിക്കും പപ്പിയുടെ ഇവനുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോമറേനിൻ്റെ ബോഡിയൊക്കെ, പോമറേനല്ല സ്പിറ്റ്സിൻ്റെ ബോഡിയൊക്കെയാണ്, പക്ഷെ രോമം തീർച്ച കുറവാണ് മറ്റേ പൊടപ്പൊട്ടിയായിട്ട് നോക്കി കഴിയുമ്പോൾ രോമം കുറവാണ് പുള്ളിക്ക്. എന്നാൽ അഗ്രഷന് വേണ്ട അഗ്രഷൻ ഉണ്ട്, താനും അറിയത്തില്ലാത്തവരൊന്നാൽ കുറയ്ക്കും, അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെന്നാൽ ഭയങ്കര ഫ്രണ്ട്ലി ആണ്. പിന്നെ ഇവനോട് കമ്പനിയായിട്ട് വരുന്ന ആൾക്കാരോട് പുള്ളി ഭയങ്കര കൂട്ടാണ്. ശരിക്കും നമ്മുടെ യൂട്യൂബിൽ ഒരു ലോക്ക്ഡൗൺ സമയത്തൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു നമ്മുടെ വെബ് സീരീസ്. ആ സമയത്തുണ്ടായിരുന്ന ഒരു പൂച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മരിച്ചുപോയി, നമുക്കിപ്പോൾ ഇല്ല. ഇത് പിന്നീട് ഞാൻ കൊണ്ടുവന്നതാണ് പപ്പി. ആ സമയം മുതലെന്ന് പറഞ്ഞാൽ ഇവനെ കൊണ്ടുവരുമ്പം ഇവൻ്റെ കൂട്ടത്തിൽ അഭിനയിച്ചിരുന്നെന്ന് പറയാം, ആ ഒരു ഒരു കണ്ടം പൂച്ചയുണ്ട്, അവൻ്റെ അമ്മയായിട്ട് കൂട്ടായിരുന്നു ചെറുപ്പം തന്നെ. ഇവൻ കുഞ്ഞിലെ വരുമ്പോഴോ പൂച്ചയുണ്ട്, അതുകൊണ്ട് തന്നെ സാധാരണ പൂച്ചയും പട്ടി തമ്മിലുള്ളൊരു ശത്രുത ഇവർ ഞങ്ങളുണ്ടായില്ല. ഇവൻ കുഞ്ഞിലെ ഒരു പൂച്ച കണ്ട് വളർന്നേക്കുന്നുണ്ട്, വേറെ പൂച്ചകളായിട്ട് പെട്ടെന്ന് കൂട്ടാവും. അങ്ങനെ ആ വെബ്സൈറ്റ് ഉണ്ടായിരുന്നു പോയി. അതിനുശേഷം നമ്മൾ കൊണ്ടുവന്ന ഈ ഈ പെമ്പൂച്ചാനെ ഇവളെയും വേറൊരു വീട്ടിൽ നിന്ന് ഇങ്ങനെ അഡോപ്റ്റ് ചെയ്തുകൊണ്ട് വന്നാണ്. അപ്പോൾ ഇവിടെ വന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം ഇവളും കുഞ്ഞായിരുന്നു, അപ്പോൾ ഇവരെ ഒന്നിച്ച് ഞാൻ എപ്പോഴും തീറ്റ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവന് വരെ വേറെ ആഗ്രഹമൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കൂട്ടാവും രണ്ടുപേരും കൂടെ. അങ്ങനെ ഇവർ ഫ്രണ്ട്ലി ആയി. പിന്നെ അവരുടേതായിട്ടുള്ള ശരിക്കും നാച്ചുറൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ കൂടുതലും വരുന്നത്. ഇപ്പോൾ ഇവരെ അങ്ങ് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ
ഇതുപോലെ ഇന്നലെ കാണിക്കും. അപ്പൊ ഇങ്ങനെ എന്തൊരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അത് വെച്ചാൽ നമ്മൾ പിന്നെ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം പിന്നെ മറ്റു പുഷ അംബാനെ സ്നേഹിക്കുന്നോണ്ടായിരിക്കും ചിലപ്പോ വന്നിരിക്കുന്നത്. അതെ അതെ, അതിന്റെ ഒരു കുശുമ്പ് കാണിക്കുന്നതായിരിക്കും. അവനെ അമ്മാനെ തൂക്കാൻ അവൻ്റെ അമ്മ ഉണ്ടെങ്കിൽ എനിക്ക് വേറെ ആളുണ്ടെന്നാണ് കാണിക്കുന്നത്. അത് ശരിക്കും, അത് നമ്മള് ഒത്തിരി പൂച്ചകൾ നമ്മുടെ ചാനലിൽ ഇപ്പൊ നമ്മുടെ ഇതുവഴിയായിട്ട് ഒരുപാട് അഡോപ്ഷൻ കേസ് വരുന്നുണ്ട്. അപ്പൊ എന്നാ വെച്ചാൽ ഇങ്ങനെ ഈ സ്പേയും ചെയ്യാണ്ടിരുന്നു കഴിയുമ്പോൾ പൂച്ചകൾ ഇങ്ങനെ ക്രമാതീതമായിട്ട് അതിന്റെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒന്ന് പ്രസവിച്ചിട്ട് 3 മാസം കഴിയുമ്പോൾ അടുത്ത് വീണ്ടും പ്രസവിക്കും. അപ്പൊ നിങ്ങളെല്ലാം വഴിയിലോട്ട് വിട്ട് കഴിഞ്ഞിട്ട് ഈ അസുഖങ്ങളായി, ഒരുപാട് വണ്ടി തട്ടി മരിച്ചു പോന്നു, സ്ട്രേ ഡോഗ്സിന്റെ ഇഷ്യൂ, അതൊക്കെ ഇങ്ങനെ ഉണ്ടാകുന്നതാണല്ലോ. അപ്പൊ നമ്മൾ ഇപ്പൊ പെൺപട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ, അല്ലെങ്കിൽ പൂച്ച ഉണ്ടെങ്കിൽ അതിനെ സ്പ്രേ ചെയ്യുമോ, അല്ലെങ്കിൽ ആൺപട്ടി ഉണ്ടെങ്കിൽ അതിനെ ന്യൂട്രൽ ചെയ്യുമോ, പൂച്ചനൊക്കെ ന്യൂട്രൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വേണ്ടാത്ത ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ ശല്യം നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം. ഇവർക്ക് ഹെൽത്തിനും ഭയങ്കര ബെനിഫിറ്റാണ്. ഇവള് പിന്നെ ഇവളുടെ ക്യാരക്ടർ നേരെ തിരിഞ്ഞു പോകും സ്പെയിൻ കഴിഞ്ഞു കഴിഞ്ഞാല്. ഭയങ്കര കളിയും ആക്കിയതായിരിക്കും ആള് സ്പെയിൻ കഴിഞ്ഞു കഴിയുമ്പോ. അപ്പേ ഇപ്പം നമുക്കറിയാം ട്രെയിനിങ് ചെയ്യിപ്പിക്കേണ്ട ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. ഇപ്പൊ നമ്മള് വീഡിയോ ഷൂട്ട് ആണെങ്കിൽ പോലും ലൈക്ക് അവരൊന്ന് വിളിച്ചുകൊടുത്ത് വരേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ എങ്ങനെയാണ് ഇവരുടെയൊക്കെ ട്രെയിനിങ് നടക്കുന്നത്? പ്രത്യേകിച്ച് പൂച്ചകൾക്ക് കുറച്ച് ടാസ്ക് ആയിരിക്കില്ലേ, അപ്പൊ ആ ട്രെയിനിങ് ഒക്കെ എങ്ങനെയായിരുന്നു? ഇപ്പൊ നിലവിൽ പറഞ്ഞാൽ നമ്മളെല്ലാം ട്രീറ്റ് വെച്ചിട്ടാ ബേസിക്കലി എല്ലാരും ട്രെയിൻ ചെയ്യുന്നത്. നമ്മളത് തന്നെ ഫോളോ ചെയ്തേക്കുന്നത്. ഇതിനൊക്കെ ഏറ്റവും മുമ്പിൽ നമുക്ക് വേണ്ടെന്ന് പറഞ്ഞ ഒരു ബോണ്ട് ഉണ്ടായിരിക്കും നമ്മള് നമ്മുടെ ആനുവലായിട്ട്. അപ്പൊ പെറ്റുമായിട്ട് ബോണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രെയിനിങ് ഭയങ്കര ഈസി ആയിരിക്കും. അതല്ലാണ്ട് നമ്മൾ പേടിപ്പിച്ച്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു വീഡിയോ കണ്ടോ ഒക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വിചാരിച്ച് ഒരു ട്യൂട്ടോറിയൽ കണ്ട് നമ്മൾ പെറ്റിനെ ട്രെയിൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ സക്സസ് ആയിരിക്കണമെന്നില്ല. ഞാൻ ചെയ്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവനെ കണ്ടില്ല, ഞാൻ ഇവനുമായിട്ട് വണ്ടിയിലൊക്കെ പോകുമ്പോൾ കർണാടക വരെ, ശിശല വരെ ഞാൻ പോയിട്ടുണ്ട്. ഇവനുമായിട്ട് ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ പുള്ളി കുഞ്ഞിലെ മുതൽ ഫുൾ ടൈം എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ പപ്പി എന്ന് വിളിക്കുന്ന, ഇപ്പോൾ ഏറ്റവും ബേസിക്കായിട്ട് ട്രെയിനിങ് തുടങ്ങാന്ന് പറഞ്ഞാൽ അവൻ്റെ പേര് വിളിച്ച്, അതാണല്ലോ ഏറ്റവും മെയിനായിട്ട് വിളിച്ചാൽ വരുത്തുക എന്നുള്ളത്. അപ്പോൾ ആ പേര് വിളിക്കുന്നിടത്ത് മുതൽ നമ്മൾ ട്രെയിനിങ് തുടങ്ങുക. ഇപ്പം ബേസിക്കലി നമ്മൾ കുഞ്ഞിലെ നമുക്കൊന്ന് അറ്റൻഷൻ തരുവാണെന്നുണ്ടെങ്കിൽ അപ്പോഴത്തേനും ഒരു ട്രീറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ അവനൊന്ന് തൂക്കുക. ഫുഡിൽ മാത്രമല്ല, നമ്മളിപ്പോൾ അവരൊന്ന് പെറ്റ് ചെയ്താൽ പോലും അത് അവരെ സംബന്ധിച്ചൊരു ട്രീറ്റാണ്. ഇപ്പം അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ കൂട്ടിക്കയറ്റാൻ വിളിക്കുമ്പം വരുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. നമ്മളിപ്പം നമ്മളവരുടെ പേര് വിളിക്കുന്ന ശരിക്കും കൂട്ടിക്കയറ്റാനോ, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യിക്കാനാണെന്നുണ്ടെങ്കിൽ പേര് വിളിച്ച് അവരെ സംബന്ധിച്ച് എന്തുവാ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്, അപ്പോൾ വിളിച്ചാൽ വരത്തില്ല. അതായത് അത് അതിന് പകരമായിട്ട് നമ്മൾ ഇവരുടെ പേര് വിളിക്കുന്ന ഒന്ന് പെറ്റ് ചെയ്യാനോ, ഒന്ന് കൊഞ്ചിക്കാനോ, അല്ലെങ്കിൽ ഇതിന് ഫുഡ് കൊടുക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ വിളിച്ച് എവിടെയാണല്ലോ ഓടി വരും. അപ്പം അങ്ങനെയാണ് ഇവർ ശരിക്കും ഇവൻ്റെ ട്രെയിനിങ് ഞാൻ തുടങ്ങിയത്. അങ്ങനെ അപ്പോൾ പപ്പീന്ന് എപ്പോൾ വിളിച്ചാൽ നമുക്ക് അറ്റൻഷൻ തരും. അത് കഴിഞ്ഞ് പിന്നെ സിറ്റൊക്കെ പഠിപ്പിക്കാം. സിറ്റൊക്കെ പഠിക്കുമ്പോൾ ഭയങ്കര എളുപ്പമാണ് നമുക്ക്. സാധാരണ നമുക്കൊരു ഡോഗിനെ അല്ലെങ്കിൽ ഈ പൂച്ചേനെയൊക്കെ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കുറേ ബിഹേവിയർ കാണും. ഇപ്പോൾ നമ്മൾ ചിലരെ വിളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തോട്ട് നോക്കുന്ന ഡോഗ്സ് ഉണ്ടാവും, അവരെയൊക്കെ പെട്ടെന്ന് ട്രെയിൻ ചെയ്യിക്കാം എൻ്റെ ഒരു ഇതിൽ ഞാൻ പറയുന്ന. അതുപോലെ ഇപ്പം ഇവൻ നമ്മൾ നോക്കിയിട്ട് നമ്മളിപ്പോൾ ഒരു സിറ്റ് പഠിപ്പിക്കാനായിട്ട് എളുപ്പമുള്ള പരിപാടി പറഞ്ഞപ്പോൾ കാണിച്ചുതരാം. പപ്പി വന്നേ. ഇപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ പപ്പിന്ന് പേര് വിളിച്ച് വരാൻ തുടങ്ങുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോണ്ടല്ലോ നമ്മളിവൻ എന്താ കൊടുക്കുന്ന ട്രീറ്റ് കൊടുക്കും, കയ്യിലൊരു ട്രീറ്റ് ഉണ്ടാവും, അത് കൊടുത്ത് നമ്മൾ ട്രെയിൻ ചെയ്യിക്കുന്നത്. അപ്പോൾ അവന് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും കൊടുക്കാം, ചിക്കനോ അല്ലെങ്കിൽ ഡോഗ് ഫുഡോ എന്ത് വേണമെങ്കിലും കൊടുക്കാം. പപ്പി ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി പിടിക്കുമ്പോണ്ടല്ലോ ഉണ്ടോ, ഞാൻ സിറ്റ് പറഞ്ഞിട്ടില്ല, അവനവിടെ ഇരുന്നില്ലേ, ഈ ഫുഡ് കിട്ടാൻ അവൻ താമസിക്കുമ്പോൾ ഇവരെന്ത് ചെയ്യും, തന്നെത്താൻ അങ്ങ് ഇരുന്നോളൂ. അപ്പൊ ആ ഒപ്പം നമ്മൾ സിറ്റെന്ന് പറഞ്ഞോണ്ട് ആ ട്രീറ്റ് അങ്ങ് കൊടുക്കും. അപ്പം ഇവന്റെ ബ്രെയിനിൽ ഇത് ലോക്കാവും. ഇവൻ ഇരുന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ സിറ്റ് എന്നുള്ള വാക്കിന് അവൻ ഇരിക്കണം എന്നുള്ളൊരു സ്റ്റേജിലോട്ട് ഇവൻ ലോക്കാവും. അങ്ങനെ അങ്ങനെ ഇവന്റെ ഇവരുടെ നാച്ചുറൽ ആയിട്ട് ചെയ്യുന്ന കുറെ സാധനങ്ങളിൽ നമുക്ക് ഇവരെ കുറെ കമാൻഡുകൾ പഠിപ്പിക്കാൻ പറ്റും. പപ്പി ഇപ്പൊ എന്തൊക്കെ കമാൻഡുകൾ പഠിച്ചിട്ടുണ്ട്? ഇവന് ഏകദേശം 16 കമാൻഡ് നമ്മൾ പഠിപ്പിച്ചു. 16 കമാൻഡ് പഠിപ്പിച്ചു. അതിലിപ്പോ നമ്മൾ റെഗുലർ ആയിട്ട് ചെയ്യിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റും ഡൗണും സ്ലീപ്പ് അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ. കാരണം ഇവനെ റെഗുലർ ആയിട്ട് നമ്മൾ ചെയ്യിപ്പിക്കുന്നില്ല, എങ്കിൽ മാത്രമേ ഓർത്തിരിക്കത്തുള്ളൂ. സ്ലീപ്പ് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. സ്ലീപ്പ് ചെയ്യിക്കാം. അത് ഇപ്പൊ എന്നാ അറിയോ, പപ്പിക്ക് ഒരു നമ്പർ ഉണ്ടെന്ന് വെച്ചാല് ഈ ഓർഡർ അവനറിയാം. ഞാൻ സിറ്റ് പറഞ്ഞ പിന്നെ ഡൗൺ പറയും, അതിനുശേഷം സ്ലീപ്പ് ആയിരിക്കും. അതുകൊണ്ട് സിറ്റ് പറഞ്ഞ അപ്പോഴേ ചിലപ്പോ സ്ലീപ്പാൻ പോകും. കാണിച്ചു തരാം പപ്പി വന്നേ. കണ്ടോ, ശരിക്കും ഈ കമാൻഡ് എന്ന് പറഞ്ഞാൽ സ്ലീപ്പാണ്. പുള്ളിക്ക് പുള്ളിക്ക് അറിയാം, ഇനിയിപ്പോ പറയാൻ പോണത് ഇതാണ് സ്ലീപ്പ് പൊസിഷൻ പുള്ളിയുടെ. ഞാൻ സിറ്റ് പറഞ്ഞ പുള്ളി സ്ലീപ്പായി. അപ്പൊ വന്നേ, ബാ ബാ ബാ, ഇവിടെ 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 വന്ന് സിറ്റ് ഡൗൺ സ്ലീപ്പ് സ്ലീപ്പ്.
വെച്ചോടാ. അങ്ങനെയാണ്. വേറെ എന്തെങ്കിലും ഒക്കെ ചെയ്യോ. വേറെ ഇപ്പൊ നമ്മൾ കണ്ടില്ല ആ റിംഗിൽ കൂടെ ചാടുന്നൊക്കെ. അത് ചെയ്യും. ഈ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പം റിംഗിലൂടെ ചാടുക എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോ പിന്നെ കാണാനൊക്കെ ആൾക്കാർ വരും. അപ്പൊ അവർക്കും ഒരു സന്തോഷമാണല്ലോ അവരുടെ ഇങ്ങനെ കൈപിടിച്ച് ചാടിക്കുന്നൊക്കെ. അങ്ങനെയൊക്കെ ഇപ്പം പപ്പീനെ ഓക്കെ, പക്ഷെ പൂച്ചക്കുട്ടികളെയും അവരെങ്ങനെയായിരുന്നു? പൂച്ചയുടെ ശരിക്കും അവരുടെ ക്യാരക്ടർ മാത്രമേ ഉള്ളൂ, നമ്മൾ ഒരു ട്രെയിനിങ് കൊടുത്തിട്ടില്ല. അവന് നമ്മൾ ഭയങ്കര ഇഷ്ടമാണ്, നമ്മൾ എവിടെ പോയാലും ആ കൂട്ടത്തിൽ പോരും. പേടി അങ്ങനെയൊന്നുമില്ല, വേറെ ക്ലോസ്ഡ് ആയിട്ടുള്ള സംഭവം റൂമിൽ കയറിയാലോ ഒന്നും ഇതൊന്നും അങ്ങനെ പേടിയോ കാര്യങ്ങളൊന്നും ഇല്ല. പുള്ളി ഭയങ്കര കാമ അവൻ. ഓ, ഞാൻ ഈ മെയിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടപ്പോ വിചാരിച്ചു ട്രെയിൻഡ് ആയിരിക്കും. അങ്ങനെ അങ്ങനെ നമ്മൾ ട്രെയിനിങ് കൊടുത്തിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനെ എടുത്തു വെച്ചപ്പോഴും ഇപ്പൊ എടുത്തു വെക്കുമ്പോഴും അതേ എവിടെ ഇരിക്കും. പിന്നെ അതിനകത്ത് ഒരു വ്യത്യാസമുള്ള എന്നാ വെച്ചാല് ഇവനെ എടുത്തു വെക്കുമ്പോ ചില ദിവസങ്ങളിൽ പപ്പി അഴിഞ്ഞു നടക്കുമായിരിക്കും. അപ്പൊ ഇവനെ സംബന്ധിച്ച് ഒരു സേഫ് പൊസിഷനാണ് എന്റെ തോളെന്ന് പറയുന്നത്. അതുകൊണ്ട് പുള്ളി അങ്ങനെ അങ്ങനെ ഇരുന്ന് ശീലിച്ചതാ. പിന്നെ ഇവിടെ വേറെയും ഡോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില ശരിക്കും പറഞ്ഞാൽ ഈ പപ്പീനെയും അവന്റെ ഒരു ഒരു സ്പിറ്റ്സ് പാണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വേറൊരു പട്ടിയുണ്ട്, നമ്മുടെ പ്രഷർക്ക് അറിയായിരിക്കും. അപ്പൊ ഇവരെ രണ്ടുപേരെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. അതിനുമുമ്പ് നമുക്കൊരു പ്രായമായ ഒരു ഡോഗ് ഉണ്ട്, അവൻ ഇപ്പോഴും ഉണ്ട്. പിന്നെ ഒരു ലാബും ഒരു നാടൻ പട്ടിയും ഉണ്ട്. ഇതിലെ ലാബിനെ ശരിക്കും സിസ്റ്റർ വാങ്ങിച്ചതായിരുന്നു. അപ്പൊ അവൾക്ക് ജോലി ആയിട്ടൊക്കെ പോകാനുള്ള സാഹചര്യം വന്നപ്പോ വേറെ ആൾ കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടി ഇവിടെ തന്നെ നിർത്തി. പിന്നെ ഒരു നാടൻ പട്ടി വേറെ ആൾക്ക് അഡോപ്ഷൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ അടുത്തൊരു പറമ്പിൽ ഒരു ഒരു മാടിന്റെ പൊത്തില് ഒരു ആറേഴ് പട്ടികുഞ്ഞുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഈ മറ്റേ റാബീസിനൊക്കെ ഭയങ്കര പീക്ക് ടൈം ആയിരുന്നു. അപ്പൊ ഒത്തിരി പേര് റാൻഡം ആയിട്ട് ഇങ്ങനെ പട്ടികളെ കൊന്നു കളയുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ അമ്മേനെ ആരോ കൊന്നു കളഞ്ഞു. പക്ഷെ അതിനു മുമ്പ് ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു നാലഞ്ചോളം പട്ടികളെ നമ്മൾ തന്നെ എടുത്ത് പലർക്കായിട്ട് അഡോപ്ഷൻ കൊടുത്തു. അപ്പൊ നമ്മുടെ അടുത്ത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു കുഞ്ഞിനെ എടുത്ത് വെച്ചായിരുന്നു. പക്ഷെ ആ ആള് ആ സമയത്ത് കൊണ്ടുപോയില്ല. അങ്ങനെ നമ്മൾ തന്നെ പിന്നെ ഇവിടെ നോക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ സെപ്പറേറ്റ് കൂടൊക്കെ മാറ്റി പണിതു. നമുക്ക് മാനേജ് ചെയ്യാൻ പാടാ, ഒരു നാലഞ്ച് പട്ടികളെ പെരക്കി വിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്നോ വൃത്തിയില്ലാത്തതിന്റെ ഒരു പ്രശ്നം വരും. പക്ഷേ അവിടെ ഞാനിപ്പോ കണ്ട ഏരിയ വെച്ചിട്ട് നല്ല അങ്ങനെ ആ കൂട്ടിലോട്ട് മാറ്റുക ചെയ്തത്. അപ്പൊ എന്നാ വെച്ചാല് നമ്മളെ ഒരു കഴുകി വിടാനുള്ളൊരു ഈ പൈപ്പെല്ലാം ഫിറ്റ് ചെയ്ത് പ്രോപ്പറായിട്ട് തന്നെ ഉണ്ടാക്കി കൂട്. നമുക്ക് മാനേജ് ചെയ്യാൻ എളുപ്പമുണ്ടല്ലോ അതിനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അമ്പാന്റെയും പപ്പിക്കുട്ടന്റെയും ലിനിചേട്ടന്റെയും വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും വീണ്ടും മറ്റൊരു വീഡിയോ ആയി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അതുവരെ ബൈ.